ബ്രൈറ്റ് ഐ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ടോയ്സ് ബോട്ട്, ഒരു ടോയ് ബോട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ആണ്. ടോയ് ബോട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് ഒരു മൾട്ടിവുഡിൻ്റെ പീസാണ്. ഈ പീസിൽ ബോട്ടിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതേപോലത്തെ 2 പീസ് നമുക്ക് വേണം. അത് തെർമോക്കോൾ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ തെർമോക്കോളോ കാർഡ്ബോർഡോ അങ്ങനെയുള്ള ഏത് ഐറ്റമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് ഈ ബോട്ട് ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് മൾട്ടിവുഡ് ആയതുകൊണ്ട് ഞാൻ മൾട്ടിവുഡ് എടുത്തത്. 2 പീസും കൂടി ചേർത്ത് യോജിപ്പിക്കുകയാണ്. പിന്നെ 2 പീസിലും നമ്മൾ ഈ മാർക്ക് ചെയ്യുന്നത് അവിടെ ഒരു ചെറിയൊരു ബെൻഡ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഫുള്ളായിട്ട് കട്ട് ചെയ്യുകയും ചെയ്യരുത്, പകുതിയെ കട്ട് ചെയ്യാവുള്ളൂ. പകുതി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയ ബെൻഡ് ഒടിച്ച് വെക്കാനാണ്. അപ്പം എന്നാലാണ് ബോട്ടിൻ്റെ ഒരു ഷേപ്പ് വരത്തുള്ളൂ. അപ്പോൾ അത് പകുതി ആണ് കട്ട് ചെയ്യാവുള്ളൂ. മുഴുവൻ കട്ടായി കഴിഞ്ഞ് 2 പീസായി പോകരുത്. അപ്പോൾ അത് കട്ട് ചെയ്യണം. അപ്പോൾ പകുതി ജസ്റ്റ് ഒന്ന് ബെൻഡ് ആക്കുകയാണ്. അപ്പം ഒടിഞ്ഞ് മാറിപ്പോരുത്. ബെൻഡാക്കി വെച്ചുകൊണ്ട് ഇനി അവിടെ ഗ്ലൂ ഗൺ ചെയ്യുകയാണ് നമ്മൾ. ആ ബെൻഡായേക്കണ ആ ഏരിയയിലും നമ്മൾ ഗ്ലൂ ഗൺ ചെയ്യണം, എന്നാലാണ് ബലം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടിയിലേക്കുള്ള പീസാണ്. അത് നമുക്കതിങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അടിഭാഗത്തേക്കുള്ള പീസാണിത്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കത് അടിയിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് വെച്ച് തന്നെയാണ് ഒട്ടിക്കുന്നത്. ഒട്ടും ഗ്യാപ്പ് വരാൻ പാടില്ല, വെള്ളം ഉള്ളിലേക്ക് കയറാതിരിക്കാൻ. നന്നായിട്ട് സീൽ ചെയ്തെടുക്കണം. പുറകുവശത്തേക്കുള്ള പീസാണിത്. ആ പീസും നമുക്ക് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അതും ഒട്ടി. ഇപ്പോൾ അത്യാവശ്യം നല്ല ബലമായിട്ടുമുണ്ട്. ഇനി വെള്ളമൊന്നും അകത്തേക്ക് കയറാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കമ്പി കഷ്ണമാണ് വേണ്ടത്. ആ കമ്പി കഷ്ണം ബോട്ടിൻ്റെ ഏറ്റവും പുറകിൽ ഏറ്റവും അടിഭാഗത്ത് തുളച്ചിട്ട് കമ്പി കഷ്ണം കയറ്റി കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കെച്ച് പെന്നിൻ്റെ പീസാണ്. ഈ സ്കെച്ച് പെന്നിൻ്റെ പീസ് കമ്പി കഷ്ണം അതിൻ്റെ അകത്തേക്കൂടെ കയറ്റി വിടണം. സ്കെച്ച് പെന്നിൻ്റെ പീസിൻ്റെ അകത്തേക്കൂടെ കമ്പി കഷ്ണം കയറ്റി വിടണം. അത് നന്നായിട്ട് ഫ്രീ ആയിട്ട് കറങ്ങുന്ന രീതിയിലായിരിക്കണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കാണ്. ഈ സ്റ്റിക്ക് സ്കെച്ച് പെന്നിൻ്റെ ആ പീസിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതാണ് നമ്മുടെ പ്രൊപ്പലറായിട്ട് വർക്ക് ചെയ്യുന്ന സാധനം. അപ്പോൾ നമുക്കത് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റബ്ബർ ബാൻഡാണ് വേണ്ടത്. റബ്ബർ ബാൻഡ് നമുക്ക് ഈ അപ്പുറത്തേക്കും നീണ്ടു നിൽക്കുന്ന കമ്പിയുടെ പീസില്ലേ അതിലേക്ക് ചുറ്റി കൊടുക്കണം. ചുറ്റി വലിച്ചിടുക. എന്നിട്ട് റബ്ബർ ബാൻഡ് അതിൽ കയറ്റിയിട്ട് തിരിച്ച് കൊടുക്കണം. എന്നിട്ട് റിലീസ് ചെയ്യുമ്പോൾ അതൊരു പ്രൊപ്പലർ പോലെ ആക്ഷൻ കിട്ടുന്നത് കാണാം. അതൊരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ രീതിയാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്.
ഈ ടോയ് കാറിൻ്റെ എൻജിനാണ്, ചെറിയ ടോയ് കാറിൻ്റെ എൻജിനാണത്. അത് നമ്മളിനി ആ ബോട്ടയിൽ വെച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പം വലിച്ചിട്ട് വിടുന്ന ടൈപ്പ് ടോയ് കാറിൻ്റെ എൻജിനാണത്. അതാണ് അവിടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനൊരു മൾട്ടിവുഡിൻ്റെ പീസ് വെച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് എൻജിൻ വെച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ലോണം ബലത്തിൽ എന്നാൽ മാത്രം അത് ചാടിപ്പോകാത്ത രീതിയിൽ നല്ലോണം ബലത്തിൽ നമ്മൾ ഗ്ലൂ ഗൺ വെച്ച് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഗ്ലൂ ഗൺ വെച്ച് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഒരു റബ്ബർ ബാൻഡിൻ്റെ ഒരു പീസാണ് ഇനി വേണ്ടത്. ആ റബ്ബർ ബാൻഡ് നമ്മളെടുത്തിട്ട് ഈ എൻജിൻ്റെ സൈഡിലേക്ക് വന്നിരിക്കുന്ന കമ്പിയിലേക്ക് കണക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എൻജിൻ അത് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. കൂടുതൽ വീഡിയോസുമായി ഞാൻ ഉടൻ എത്തുന്നതായിരിക്കും.